നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലവേദനയോ മുഖത്തെ പേശികൾക്ക് വേദനയോ അനുഭവപ്പെടാറുണ്ടോ? എന്താണ് ഇതിന് കാരണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ബ്രക്സിസം ആകാം ഇതിന്റെ കാരണം. ബ്രക്സിസം ഓർ ടീത്ത് ഗ്രൈൻഡിംഗ് ഓർ ക്ലെൻച്ചിങ് എന്നാൽ നിങ്ങളുടെ പൂർണ്ണ ബോധത്തോടു കൂടിയല്ലാതെ പല്ലുകൾ തമ്മിൽ അമിതമായി ഉരസുകയോ കടിക്കുകയോ ചെയ്യുന്ന അവസ്ഥയാണ്. സാധാരണയായി ഉറക്കത്തിലാണ് ഇത് സംഭവിക്കാറ്. എന്നാൽ ഉണർന്നിരിക്കുമ്പോഴും ബ്രക്സിസം സംഭവിക്കാറുണ്ട്. ബ്രക്സിസം കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? പല്ലുകൾ തമ്മിൽ അമിതമായി ഉരസുന്നത് മൂലം പല്ലുകൾക്ക് തേയ്മാനം വരാനും അങ്ങനെ പല്ലുകൾക്ക് പുളിപ്പുണ്ടാവാനും ചാൻസ് ഉണ്ട്. വളരെ കാലമായിട്ട് ബ്രക്സിസം ഉള്ളവർക്ക് ടീത്തിന്റെ ഹൈറ്റ് കുറയാനും വളരെയധികം വോൺ ഔട്ട് ആയ പല്ലുകൾ ഒടിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. വളരെ കാലമായിട്ട് ബ്രക്സിസം ഉള്ളവർക്ക് വരുന്ന മറ്റൊരു ബുദ്ധിമുട്ട് ടെമ്പറോ മാൻഡിബുലർ ജോയിന്റിൽ ഉണ്ടാകുന്ന പെയിൻ ആണ്. താഴത്തെ താടിയലിനെ തലയോട്ടിയുമായി ബന്ധിപ്പിക്കുന്ന ജോയിന്റിനാണ് ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ് എന്ന് പറയുന്നത്. ചെവിയുടെ മുൻപിലായിട്ടാണ് ഈ ജോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ് ഡിസോർഡേഴ്സ് ഉള്ളവർക്ക് ചെവിയുടെ മുൻപിൽ വേദന വരാനും വായ തുറക്കുമ്പോൾ ക്ലിക്കിംഗ് ഓർ പോപ്പിംഗ് സൗണ്ട് ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. ബ്രക്സിസം കാരണം ഉണ്ടാകുന്ന മറ്റൊരു ബുദ്ധിമുട്ട് പല്ലുകൾ തമ്മിൽ അമിതമായി കടിക്കുമ്പോഴുണ്ടാകുന്ന മസിൽസിന് ഓവറായിട്ടുണ്ടാകുന്ന സ്ട്രെസ് മൂലം മുഖത്തെ പേശികൾക്ക് വേദന വരാനും താടിയെല്ലിന് വേദന വരാനും സാധ്യതയുണ്ട്. ബ്രക്സിസം ഉണ്ടാവാനുള്ള കാരണം അമിതമായ ഉത്കണ്ഠയോ സ്ട്രെസ്സോ ആകാം. ബ്രക്സിസത്തിന് വേണ്ടി നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? നിങ്ങളുടെ ഡെന്റിസ്റ്റിനെ സമീപിച്ച് നിങ്ങൾക്ക് ഒരു കസ്റ്റമൈസ്ഡ് നൈറ്റ് ഗാർഡ് ഉണ്ടാക്കാവുന്നതാണ്. നൈറ്റ് ഗാർഡ് നിങ്ങളുടെ പല്ലുകൾ തമ്മിൽ കൂട്ടി ഉരസാതെ ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയറായിട്ട് ആക്ട് ചെയ്യുകയും പിന്നീട് പല്ലിനുണ്ടാകുന്ന തേയ്മാനവും പരിക്കും കുറയ്ക്കുകയും ചെയ്യും. ബ്രക്സിസിന് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നമുക്ക് മെഡിറ്റേഷൻ, യോഗ എന്നിവ പരിശീലിക്കാവുന്നതാണ്. കൂടാതെ നല്ല ഉറക്കം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതിനായിട്ട് നല്ലൊരു സ്ലീപ്പ് സ്കെഡ്യൂൾ നിങ്ങൾ ഉണ്ടാക്കുക. അതായത് കൃത്യസമയത്ത് ഉറങ്ങുകയും കൃത്യസമയത്ത് എഴുന്നേൽക്കുകയും ചെയ്യുക, കാമായിട്ട് നല്ല ഉറക്കം കിട്ടാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നിവ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡെന്റിസ്റ്റിനെ സമീപിക്കുന്നത് നിങ്ങളുടെ വായിക്കകത്ത് ബ്രക്സിസം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വിലയിരുത്താനും അതിന് തക്കതായിട്ട് ഓരോരുത്തർക്കും വേണ്ട ട്രീറ്റ്മെന്റ് പ്ലാൻ ചെയ്യാനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.